ഹലോ ഫ്രണ്ട്സ്, എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് റാന്നിയിൽ നിന്ന് വെറും 5 കിലോമീറ്റർ അപ്പുറത്തുള്ള നെല്ലിക്കം എന്ന സ്ഥലത്തെ ഒരു അരുവിക്കൽ എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമാണ്. നമ്മുടെ പെരുന്തേനരുവി പോലെ അധികം അപകടം നിറഞ്ഞ ഒരു സ്ഥലമല്ല ഇത്. വളരെ സേഫായിട്ടുള്ള സ്ഥലമാണ്. ഇത് ഞങ്ങൾ ചിത്രീകരിച്ചത് ലോക്ക്ഡൗൺ ഒരു 1.5 ആഴ്ച മുമ്പാണ്. അത് പല തിരക്കുകൾ കാരണം പിന്നെ ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക.